ഞാൻ വന്നു തുടങ്ങിയതിനു ശേഷം ഇതുവരെ കർട്ടൻ തുണിയല്ലാതെ എനിക്കൊന്നും കിട്ടിയിട്ടില്ല. കർട്ടൻ തുണി മാത്രമല്ല, അങ്ങനെ തോർത്ത്, കർട്ടൻ തുണി, സാരിത്തുമ്പ്, ഷോള്. ബ്ലൗസ് ഒക്കെ ഇടയ്ക്ക് വെട്ടി തെച്ചാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞത് ആ ഡ്രസ് മാറിക്കഴിഞ്ഞാൽ ഇത്രയും റേറ്റിംഗ് ആണല്ലോ ഷോക്ക്, പിന്നെ അത് തരണം. നല്ല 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 ഫിൽട്ടറടാ. കറക്റ്റ് ഈ പശു എടാ കണ്ണ, എടാ എടാ എടാ, അത് പറഞ്ഞപ്പോ എടാ ഇന്നൊരു സംഭവം ഉണ്ടായി. ഞാനാണെങ്കിൽ എടാ, നീ നീ എനിക്ക് സെപ്റ്റംബർ 15 ഡിസംബർ ആക്കി തന്നില്ലേ? ഇല്ല ഏ ഇല്ലല്ലോ, നീ ഡിസംബർ ആക്കി തന്നല്ലോ. ഇല്ല ഇല്ല, ഞാൻ തന്നൊന്നുമില്ല. അതെനിക്ക് ഡിസംബർ വേറെ വേണം, നവംബർ ആദ്യം. ഞാൻ ഇല്ല ഇല്ല, ഞാൻ ഇല്ല, ഞാൻ ഒന്നും എക്സ്റ്റെൻഡ് ചെയ്തിട്ടില്ല. എടാ തെണ്ടി, ജിമ്മ് തുറന്നു തുടങ്ങി, തിങ്കളാഴ്ച തുടങ്ങി. കണ്ണ ഞാൻ പറയണേക്ക്, നീ ആ ഇന്ന് ഉച്ചയ്ക്ക് ഷൂട്ട് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങി. അപ്പൊ നമുക്ക് അവിടെ ഒരു സ്പെഷ്യൽ ഏരിയയിലാണ് ഫുഡ് കാണുക. അപ്പം ആരാ എന്റെ അടുത്ത് പറഞ്ഞു, ഏഷ്യാന്റെ ന്യൂസിലെ ആൾക്കാർ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്, മഞ്ജു മഞ്ജു ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മഞ്ജു ചേച്ചി, ആ മഞ്ജു ചേച്ചി ഉണ്ടല്ലോ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട് ഓടിച്ചെന്ന് മഞ്ജു ചേച്ചി എന്ന് പറഞ്ഞ് വാതിൽ തുറന്നേ, മഞ്ജു ചേച്ചിയെ എന്ന് പറഞ്ഞ് വാതിൽ തുറന്ന് നോക്കിയപ്പോ അകത്ത് മഞ്ജു വാരി ഇരിക്കണടാ. ഞാനാണെങ്കിൽ അമ്മേ എനിക്കെന്ത് പറയണോ പറഞ്ഞിടാതായി പോയി. എന്നിട്ടെന്താ ഞെട്ടിപ്പോയി, എന്നിട്ടെന്താ മഞ്ജു വാരി ഇങ്ങനെ ഇരുന്നിട്ട് ആരായിട്ട് എന്താ ഇവിടെ സംഭവിക്കണത്. പിന്നെ അപ്പോഴത്തേക്കും സാബുണ്ടൊക്കെ, സാബുണ്ടോ എന്റെ പരിചയപ്പെടുന്നത് തന്നെ. എടാ എനിക്ക് എനിക്ക് ടെൻഷൻ കാരണം ഒരു സെൽഫി പോലും എടുക്കാൻ പറ്റുമോ? അല്ലേലും ഉപയോഗമുള്ള കാര്യം. പോഡ്കാസ്റ്റ് വിളിക്കുന്നത് മഞ്ജുന, ഞാൻ ബ്ലോഗിലോട്ട് വിളിച്ചു, അപ്പൊ ഒരു ദിവസം വരാന്ന് പറഞ്ഞു. ആ പോഡ്കാസ്റ്റിലോട്ട് വിളിക്കും ഒരു ദിവസം, അതാവുമ്പോ ഞാൻ ബ്ലോഗായാലും നമ്മൾ വരുമല്ലോ. ഓ ബ്ലോഗിലോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വേണമെങ്കിൽ അടുത്ത വല്ല മൂവിയുടെ ഒക്കെ പ്രൊമോഷൻ ഒക്കെ വരുമ്പോ വരുമായിരിക്കും. എന്നിട്ട് അത് കൊച്ചിയിൽ വെച്ച് മതി കേട്ടോ. അത് എവിടെയാണോ അവര് വരുന്നത്, മിക്കവാറും ട്രിവാൻഡ്രം ആയിരിക്കും. കൊച്ചി മതി എന്ന് പറഞ്ഞല്ലോ. ട്രിവാൻഡ്രം വേണ്ട ഒരു കളിയില്ല, ട്രിവാൻഡ്രത്തിൽ നടക്കുള്ളതൊക്കെ. അതും കൊച്ചി മതിയടാ, ഈ കുറെ ദിവസം കൊച്ചി ബ്ലോഗ് ചെയ്തിട്ട് ഉടനെ ഒരെണ്ണം ഉടനെ വെച്ചേ ഉടനെ ഒരെണ്ണം വരണുണ്ട്. അതെ അത് അല്ല എടുക്കാൻ പോണേ ഉള്ളു. അങ്ങനെ വളരെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് പറഞ്ഞാൽ വളരെ അധികം പെട്ടെന്ന്, ഇത് നമ്മൾ കുറച്ച് കാലത്തിന് ശേഷം ഇറക്കുന്ന ഒരു ഭീമാകാര വ്ലോഗ് ആയിരിക്കും, അന്യായ വ്ലോഗ് ആയിരിക്കും എന്ന് പറഞ്ഞാൽ വലിയ വീഡിയോ ആണ്. ആ ഒരു ഒരു മാസം വീഡിയോ ഇറക്കാതിരുന്നതിന്റെ ക്ഷീണം മാറ്റാൻ പറ്റുന്ന രീതിക്കുള്ള വീഡിയോ ആണ്. നമ്മുടെ ജ്വല്ലറി ബ്ലോഗ് അതിലൊക്കെയാണോ? അതിനൊക്കെ